നീ ഇത്ര കാലം എവിടെയായിരുന്നു? ഇന്റർനാഷണൽ ട്രേഡ് യൂണിയൻ, കിഡിലൻ ട്രോൾസ്, ട്രോൾ കേരള തുടങ്ങി എല്ലാ കൂട്ടുകാർക്കും നന്ദി പറയുകയാണ്. ഇതിനുമായിട്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ശ്രീജിവേ, സമരം അവസാനിപ്പിക്കുകയാണ്. എന്താണ് സമരം അവസാനിപ്പിക്കുന്നില്ല, പ്രതികരണം ഈ ഘട്ടത്തിൽ തന്നെ ലഭ്യമാകും. ഒരു നിമിഷത്തിനുള്ളിൽ ശ്രീജീവിന്റെ പ്രതികരണം ലഭ്യമാകും. ഇത് സമരം അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയിൽ പൂർണ്ണ തൃപ്തിയുണ്ടോ? നടപടികൾ തൃപ്തിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ സർക്കാരിന് നേരത്തെ ചെയ്യാവുന്ന കാര്യമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ ഈ സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി എല്ലാം നിർദ്ദേശിച്ചിട്ടും കുറ്റവാളികളായ ഒരു കൊലപാതകത്തിൻ്റെ കാരണക്കാരായ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാതെ ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ഇതെന്ന് പറയുന്നത് കുറ്റവാളികളെ സംരക്ഷിച്ചു കൊണ്ടുള്ള ഒരു സമീപനമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അവസാനം ഇത് സർക്കാരിൻ്റെ ജൂലൈ മാസം 8-ാം തീയതി ഒരു സർക്കാരിൻ്റെ സൂചന പ്രകാരമുള്ള വിജ്ഞാപനം തന്നതിന് എൻ്റെ കൈമാറുകയും CBI കേസ് ഏറ്റെടുത്തൊന്നും സമരം അവസാനിപ്പിച്ച് പോകണമെന്നാണ് പറഞ്ഞത്. ഞാൻ അതിനുശേഷം അന്വേഷണത്തിൻ്റെ ഒരു കാര്യങ്ങളെ കുറിച്ച് വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് സമരം വീണ്ടും തുടങ്ങുന്നത്. ഇപ്പോൾ വീണ്ടും ഒരു സർക്കാരിൻ്റെ ഒരു വിജ്ഞാപനം കൊണ്ട് നടപടിക്കേണ്ടതാണ്. എന്താണ് സംഭവം ഞങ്ങൾക്ക് വേണ്ടത്? കാര്യങ്ങളെക്കുറിച്ച് യാതൊരു CBI അന്വേഷണത്തിൻ്റെ നടപടികൾ തുടങ്ങുന്ന പക്ഷം, അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങുന്ന ആ പക്ഷം തന്നെ സമരം അവസാനിപ്പിക്കുന്നതാണ്. എല്ലാവരോടും വളരെ ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് എല്ലാത്തിനും ഏറ്റവും കൂടുതൽ സഹായിച്ച ഏഷ്യാനെറ്റാണ്. എല്ലാവരും വരാനായിട്ട് എല്ലാ ചാനലും ഉണ്ട്, പക്ഷെ എന്നാൽ ഏഷ്യാനെറ്റ് അതുകൂടാതെ ശ്രീതാണ് ദൂരെ നിന്ന് വരെ വന്ന ഓരോ ആൾക്കാരും പേഴ്സണലി വരികയും ചെയ്യുകയും എല്ലാത്തിനും ഒത്തിരി ഒത്തിരി സോഷ്യൽ മീഡിയ കൂട്ടുകാർക്ക് ഇത്രയും ദിവസവും അത് കഴിഞ്ഞ ഫസ്റ്റ് ഡേ മാത്രം ഇത്രയും ദിവസവും അതേപോലെ നിന്ന് ആ ലൈവായിട്ട് നിന്ന് അമൃത
ഈ പേപ്പർ കിട്ടിയ സ്ഥിതിക്ക് തൽക്കാലം ഒരു രാത്രി വിളിക്കും. അപ്പോ വടകര സമരം തുടരാൻ തന്നെയാണോ? സർക്കാരിന് നേരത്തെ തന്നെ ഈ നിലപാട് സ്വീകരിക്കാമായിരുന്നു. സി ബി അന്വേഷണത്തിന്റെ വിജ്ഞാപനത്തിന്റെ ആ ഒരു കടലാസ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും അന്വേഷണം ആരംഭിക്കുന്നവരെ ഇവിടെ വിജ്ഞാപനമല്ല, അതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു കരട് പ്രകാരമുള്ള വിജ്ഞാപനം എന്നാണ് പറയുന്നത്. മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു വ്യക്തതയില്ല. ഇതേപോലെ സെയിം സാധനം ജൂൺ 9-ാം തീയതി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ശ്രീധരൻ അന്നും പറഞ്ഞ അവർ അവർ കൺസെന്റോടുകൂടി പറയാണ് അതേ സെയിം മാറ്ററാണ് ഇപ്പൊ വന്നത്. അതിന്റെ അത്രയും പോലും വന്നിട്ടില്ല കേട്ടോ. അതായത് അതിന് സി ബി ഐക്ക് കൊടുക്കാനായിട്ട് അവർ പറഞ്ഞിട്ട് വന്നിട്ടുള്ളു. അത് നിങ്ങൾ നോക്കിയാൽ ജൂൺ 9-ാം തീയതി ഇറങ്ങി ഗസറ്റഡ്, കേരള ഗസറ്റോ അതിന്റെ പബ്ലിഷൻ ഉണ്ട്. സമരം തുടരുകയാണ്. ഈ ഇതുപോലത്തെ വിജ്ഞാപനം നേരത്തെ കിട്ടിയിട്ടുള്ളതുകൊണ്ടാണോ ഇനിയും ഈ അന്വേഷണം തുടങ്ങുന്നവരെ സമരം കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചത്? ഞങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞാണ് അന്വേഷണത്തിന്റെ നടപടികൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങുന്ന വർഷം സമരം അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞിരുന്നത്. അതായത് സി ബി ഐ താങ്കളുടെ മൊഴി എടുക്കുന്നവര് അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടങ്ങുന്ന വർഷം സമരം അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് എത്രയും വേഗം തുടരണം എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായ നിരാഹാരമൊക്കെ അനുസരിച്ച് ആരോഗ്യപരം വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. വീണ്ടും സമരം തുടരാൻ തന്നെയാണോ തീരുമാനം? സമരം വീണ്ടും തുടരുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുന്ന വർഷം സമരം അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞിരുന്നത്. വീണ്ടും നിരാഹാരം തന്നെ തുടരുകയാണ്, ആരോഗ്യപരം ഇപ്പോൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, ഇത്രയും തന്നെ വൈകിയിരുന്നു. ഇത്രയും നാളായിട്ട് ഒരു ക്രൈം നടന്നു, ഞങ്ങൾ പരാതിപ്പെട്ടു. അതുകൂടാതെ സംസ്ഥാന പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി പറഞ്ഞിട്ട് പോലും അതിന്റെ അതോറിറ്റിയെ പോലും അവഗണിച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പൊ ഇത് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു, സ്റ്റേറ്റ് പോലീസിന്റെ കുറ്റവാളികൾക്കെതിരെ നടപടി യാതൊരു നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ട് സി ബി അന്വേഷിക്കുന്നത്. അതേപോലെ സി ബി അന്വേഷണത്തിന്റെ നടപടികൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുന്ന വർഷം സമരം അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എപ്പോഴാണ് സമരം അവസാനിക്കുന്നത്? എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണം, നിരാഹാരം തുടരുകയാണ്. എത്രയും പെട്ടെന്ന് അതിനുള്ള വേണ്ടുന്ന നടപടികൾ എന്താണോ അത് എന്താ ചെയ്യണമെന്നാണ് ഞങ്ങൾ എം പി ജയരാജനടക്കമുള്ള ഒരു ടൂർ വന്ന ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സമരം അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. സർക്കാർ എടുത്ത നടപടിയിൽ സംതൃപ്തനാണോ? അല്ല, ഇതുവരെ എന്ത് കാര്യം അംഗീകരിച്ചു? ഒരു ക്രൈം നടന്ന കുറ്റവാളികൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഇതിന് പ്രധാനം എന്ന് പറയുന്നത് ഒരു ക്രൈം നടന്നു, കുറ്റവാളികൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഒരു യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിപ്പോൾ ഒരു കടലാസിൽ എന്താണുള്ളത്? കരട് പ്രകാരമുള്ള വിജ്ഞാപനമാണെന്ന് പറയും. ഇത് സംബന്ധിച്ച് മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വ്യക്തമല്ല. ഞങ്ങൾക്ക് വേണ്ടതെന്നാണ് പേപ്പറിലുള്ള സംഭവങ്ങളല്ല, ഒരു സംഭവം അത് എന്താണോ അത് നടപ്പിലാവണം. അതായത് അന്യ സി ബി അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി കേസിന്റെ ഫയലുകൾ വാങ്ങിക്കുന്നവരെ സമരം. അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അതെന്താണോ, ഇപ്പോൾ ഒരു കുറ്റം നടന്നു, ആ കുറ്റവാളികൾക്കെതിരെയുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ ഇത് അവർക്ക് ഈ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ആദ്യഘട്ടം, സി ബി അന്വേഷണവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം നമ്മൾ ആരെയും ധിക്കരിക്കുന്നില്ല. ആദ്യഘട്ടം തുടങ്ങുന്ന വർഷം സമരം അവസാനിപ്പിക്കുന്നു. നീതി കിട്ടി തുടങ്ങി എന്ന് തോന്നുന്നു. നീതി വളരെയധികം നിഷേധിച്ചോളാം. വളരെയധികം ഞങ്ങളെ ഏതെല്ലാം രീതിയിൽ മാനസിക മറ്റും എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിപ്പിക്കുകയും പല രീതിയിലുള്ള മനസ്സിന് വേദന ഉണ്ടാക്കുന്ന പല ആരോപണങ്ങളും ഉന്നയിച്ച് ഞങ്ങളെ സമരത്തിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി പല രീതിയിലുള്ള മാർഗങ്ങളും പ്രയോഗിക്കുകയുണ്ടായി. അപ്പോൾ നീതി നിഷേധിച്ചുവെങ്കിലും നീതി കിട്ടിത്തുടങ്ങി. അതൊരു കൂട്ടായ്മ, വലിയൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഈ ഒരു വലിയൊരു കൂട്ടായ്മയുടെ വിജയം കൊണ്ടാണ്, അതുപോലെ മാധ്യമങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൊണ്ടാണ് ഇത്ര വൈകിയെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടായത് എല്ലാവരുടെ സഹകരണം കൊണ്ടാണ്. എല്ലാവരോടും വളരെ നന്ദി പറയാം.
ആഗ്രഹിക്കുകയാണ്. കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്രയും ദിവസം അതുകൊണ്ട് തന്നെ ഈ സിബിഐയുടെ അന്വേഷണത്തിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ ലഭിച്ചുകൊണ്ടിപ്പോഴും അന്വേഷണം ആരംഭിക്കാതെ തന്നെ സമരം അവസാനിപ്പിക്കില്ല. സിബിഐയുടെ ആ ഒരു ടീം രൂപീകരിച്ചതിന് ശേഷം ഇതിന്റെ അന്വേഷണം ആരംഭിക്കണം. അവർ ഇവിടെ വന്ന് തന്നെ മൊഴി എടുക്കണം. അതിനുശേഷം മാത്രമേ സമരം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് തുടരുകയുള്ളൂ. അതുവരെ നിരാഹാര സമരം ഇത് സർക്കാരിന് നേരിട്ട് തന്നെ കൈക്കൊള്ളാവുന്ന ഒരു തീരുമാനമായിരുന്നു. സമരം ചെയ്തിട്ടും ഒരു വലിയ കൂട്ടായ്മയുടെ ആ ഒരു വിജയമേഖല ആ കൂട്ടായ്മ ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇത്തരത്തിലൊരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാവുന്ന സ്ഥിതിയുണ്ടായത്. എന്തായാലും ഈ സമരം തരാനാണ് ചോദ്യത്തിൻ്റെ തീരുമാനം. സിബിഐയുടെ അന്വേഷണ സമരം രൂപീകരിച്ച ശേഷം അവർ ഇവിടെ വന്ന് തൻ്റെ മൊഴിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള അന്വേഷണം ആരംഭിച്ചതിനു ശേഷം മാത്രമേ സമരത്തിൽ നിന്ന് നിരാഹാര സമരത്തിൽ നിന്ന് മുന്നോട്ട് പോകുള്ളൂ എന്നാണ് ഇപ്പോൾ ശ്രീത നമ്മുടെ പറഞ്ഞത്. കിട്ടിയതാണ്. പക്ഷേ അന്ന് അന്വേഷണം ആരംഭിക്കുന്ന രീതിയിലേക്ക് ഒന്നും കാര്യങ്ങൾ എത്തിയില്ല. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സ്റ്റേ വന്നതിലുമാണ് ഇവർ സർക്കാർ സത്യം ഒന്നും തന്നെ പോലീസുകാരെ അനിയൻ്റെ തങ്ങളുടെ ജോലി അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ആരംഭിച്ച് ഈ കുറ്റക്കാരായ പോലീസുകാരെ നടത്തി അന്വേഷണം ആരംഭിച്ച ശേഷം മാത്രമേ നിരാഹാര സമരം അവസാനം ചെയ്യുന്നതാണ് ശ്രീകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി മുഖ്യമന്ത്രി എം വി ജയരാജും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ സി പി എം നേതാക്കളായ ആരോപണ വി ശിവൻകുട്ടിയെല്ലാം ചേർന്നാണ് ഈ കടലാസ് ശ്രീധരൻ അല്പം കൈമാറിയത്. എന്നാൽ തൻ്റെ അനിയൻ്റെ മരണത്തിലെ കഷ്ടബന്ധത്തിലെ അന്വേഷണം ആരംഭിക്കുന്നത് വരെ സമരം തുടരും. ആ പേപ്പർ കയ്യിൽ കിട്ടിയതിൻ്റെ പേരിൽ സമരം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് ശ്രീജിത്ത് ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ശ്രീജിത്ത് സമരം അവസാനിപ്പിച്ചിരിക്കുമെന്ന അർത്ഥമാണ് ആദ്യ ഘട്ടത്തിൽ ഉണ്ടായത്. എന്നാൽ അതിന് വ്യക്തത കിട്ടുന്നതിന് വേണ്ടിയാണ് ശ്രീജിത്തിൻ്റെ തന്നെ പ്രതിനിധികൾ മാധ്യമങ്ങൾ അറിഞ്ഞത്. ആ ഘട്ടത്തിലാണ് തന്നെ സമരം അവസാനിപ്പിക്കുന്നില്ല എന്നും സമരം തുടരുകയാണ് എന്നും അന്വേഷണം ആരംഭിക്കട്ടെ എന്നും അതിനുശേഷം തൻ്റെ മൊഴി രേഖപ്പെടുത്തുന്ന സി ബി ഉദ്യോഗസ്ഥരോട് വന്ന് തൻ്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രം അവസാനിപ്പിക്കുന്നതിനോടും തങ്ങളുടെ ജോലി നിയമപരമായി അതിന് നേരിട്ട് വന്ന സംസ്ഥാന സർക്കാരിനെ കഴിഞ്ഞിരുന്നില്ല. തന്നെ സമയം ഇത്രയും ദിവസം നവമാധ്യമങ്ങളിലും ഒക്കെ ഇത്രയും വലിയ ചർച്ചയായതിനു ശേഷം മാത്രമാണ് ഇതിലെ ഒരു നിലപാടെടുക്കാൻ സംസ്ഥാനത്തെ ഉൾപ്പെടെ വീണ്ടും തയ്യാറായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്യുന്നതിന് ശേഷം ഈ ഒരു നോട്ടീസിന് ശേഷം ഇത്രയും ആൾക്കാരുടെ കൂട്ടായ്മയുടെ വിജയമാണ് ഇത്രയും പേർ തനിക്ക് പിന്തുണയർപ്പിച്ചതിൻ്റെ വിജയത്തിൻ്റെ ആദ്യ പടിയെന്നുള്ളതാണ് ഇങ്ങനെ ഒരു കടലാസ് തനിക്ക് കൈവശം കിട്ടിയിരുന്നത്. അതിന് ഈ സമരപന്തത്തിൽ തന്നെ സന്ദർശിച്ച ഓരോരുത്തരോടും അതുപോലെ തന്നെ മാധ്യമങ്ങളോടും ഉൾപ്പെടെ ശ്രീത നന്ദി പറയുന്നുണ്ട്. എന്തായാലും ഏറെ സുപ്രധാനമായ കാര്യം സി ബി അന്വേഷണത്തിൻ്റെ ആ ഒരു അല്ലെങ്കിൽ സി ബി അന്വേഷണം വരുന്ന കേന്ദ്രത്തിൻ്റെ വിജ്ഞാപനത്തിൻ്റെ ആ കടലാസ് സംസ്ഥാന സർക്കാരിന് ഇന്ന് രാവിലെ തന്നെ കിട്ടിയിരുന്നു. അത് ഉടനെ തന്നെ ഇവിടെ സെക്രട്ടറി പഠിക്കാൻ മുഖ്യമന്ത്രി ഒപ്പിട്ടുള്ള ശ്രീജിത്തിനെ കൈമാറി. എന്നാൽ സമരം അവസാനിപ്പിക്കുന്നില്ല എന്ന വിവരമാണ് ശ്രീജിത്ത് പിന്നീട് പറഞ്ഞത്. Thank you.